ഒരു ചായക്കും ഒന്ന് പുകയ്ക്കാനുമുള്ള ബ്രേക്ക് ഏത് പ്രോജക്റ്റും അനായാസമാക്കും. കഴിഞ്ഞ 20 വർഷമായി കഠിനമായ ഏത് പ്രോജക്റ്റും എളുപ്പമാക്കുന്നത് ഇതാണ്. ഈ ചുമ ഇത് നോർമലാണ്. സ്മോക്കിംഗിൽ ഇത് പതിവല്ലേ? ദീർഘനേരമുള്ള ശ്വാസതടസ്സം, ചുമ, കഫക്കെട്ട്, നെഞ്ചിൽ വലിവ് എന്നിവയാൽ നിങ്ങൾക്ക് ലങ് അറ്റാക്ക് ഉണ്ടാകാം. ന്യായീകരണം നിർത്തൂ. ഇന്നു തന്നെ ഡോക്ടറെ കാണൂ. ലങ് അറ്റാക്കിൽ നിന്നും രക്ഷ നേടൂ. ലെറ്റ്സ് ടോക്ക് ലങ് അറ്റാക്ക്, ആൻ അവയർനെസ് ഇനിഷ്യേറ്റീവ് ബൈ സിപ്ല.